നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടണ്ടപ്പാ, നമ്മളെ മാത്രം ഇഷ്ടപ്പെടണ്ടപ്പാ, നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഓരമ്മ പറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നാ, ഓരമ്മ പറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നാ. ചങ്ങനാശ്ശേരിയും കുന്നത്തൂരും മാവേലിക്കരയും ചെങ്ങന്നൂർ തുടങ്ങിയ മണ്ഡലം, അതായത് നമ്മുടെ സ്വന്തം മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലാണ് വന്നേക്കുന്നത്, നമ്മുടെ സ്വന്തം മണ്ഡലതുരുത്തിൽ. അപ്പം ഇവിടുത്തെ ഒരു പത്സരണം, ആര് ജയിക്കും? കാരണം കൊടിക്കുന്നിൽ വീണ്ടും എത്തുമോ, ഹാട്രിക് നേടിയ കൊടിക്കുന്നിൽ വീണ്ടും വരുമോ, അതോ യുവ പോരാളി അരുൺകുമാർ കപ്പടിക്കുമോ എന്ന് കണ്ടറിയാം. അപ്പം നമ്മുടെ സ്വന്തം മൺട്രോ ഗ്രീൻ ഐലാൻഡ് റെസ്റ്റോറൻ്റാണ്. കൂടുതൽ വിശേഷം അകത്ത് പോയിട്ട് കമോൺ. ആരോട് നിൽക്കും ഇത്തവണ? ഇത്തവണ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കും. നിൽക്കും. അപ്പൊ അരുൺകുമാർ ജയിക്കുന്നു പറയുന്നു? ജയിക്കും, തീർച്ചയായിട്ടും 100% ജയിക്കും. ചേട്ടന് സംശയമുണ്ടോ? ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അരുൺകുമാർ ജയിച്ചു ആണോ? പക്ഷേ കൊടിക്കുന്നിൽ പവർഫുൾ ആട്ടാ. അത് പ്രശ്നമല്ല, ഈ വട്ടം എന്തായാലും കൊടിക്കുന്നിൽ ഹാട്രിക് അടിച്ച് അടുത്ത ടൈം നാലാം ടൈം. അത് പവർഫുൾ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇല്ല, ഇലക്ഷൻ കഴിഞ്ഞ് ജയിച്ചു പോയി, 5 കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ കാണാനായിട്ടില്ല, കാണാനേ ഇല്ല. അല്ല, അഭിപ്രായം ഉണ്ടോ? ആ, മാക്സിമം ഞാൻ ആക്ച്വലി ഈ മണ്ഡലക്കാരനല്ല. അല്ല, ഇന്ന് ഞാൻ വരുത്തന അല്ല, വരുത്തനൊന്നുമില്ല. ഈ കായലിന്റെ അക്കര എന്റെ മണ്ഡലവും. മണ്ഡലോ? പക്ഷേ മണ്ഡലപ്പോ അതിപ്പം നമ്മുടെ മുകേഷ്, മുകേഷ് അല്ലേ? മുകേഷ്. അപ്പൊ മുകേഷിനെ കുറിച്ച് പറയുന്നത്, ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. മുകേഷിന് വേണ്ടി എനിക്ക് സംസാരിക്കാൻ പറ്റും. അദ്ദേഹം ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ആഗ്രഹം അത്രയോ. സ്ഥലം? ഞാൻ ഈ മണ്ഡലക്കാരനല്ല, ഞാൻ ആറ്റിങ്ങൽ മണ്ഡലക്കാരനാണ്. കുറച്ച് എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാ ആൾക്കാരും ഉണ്ട്. അവിടെ എന്താ അവസ്ഥ പൊതുവേ? അവിടെ ബി ജെ പി ജയിക്കാനാണ് ചാൻസ്. ആറ്റിങ്ങല്? ആണോ? എന്തായാലും പറയാൻ കാരണം, ഇത്തവണ നല്ല പ്രവർത്തനമാണ് നടക്കുന്നത്. പക്ഷെ നമ്മൾ പോയതൊക്കെ അടൂർ പ്രകാശ് ഒരു പൾസ് ഉണ്ട് തോന്നുന്നു ചില മണ്ഡലം, ചില സ്ഥലങ്ങളിൽ. മലപ്പുറം. മലപ്പുറം? അമ്മോ, ഞാൻ കോഴിക്കോട്. എന്താ അവസ്ഥ അവിടെ മലപ്പുറത്ത്? യു ഡി എഫിന്റെ സീറ്റ് ആണ്. വർഷം തോറും അവര് യു ഡി എഫ് ജയിക്കാറ്. സിറ്റി മണ്ഡലാണല്ലോ. സിറ്റി മണ്ഡലം ആണ്. ചെമ്പക ജീരക വിത്തെല്ലാം പാകുന്നേ മത്ത പുത്തതും കാവറുത്തതും കറി കരച്ചതും നെയ്യപ്പഞ്ചുട്ടും നീ അറിഞ്ഞോടി. അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി. ഞാൻ കോതമംഗലമാണ്. കോതമംഗലം? യെസ്. അപ്പൊ ഈ മണ്ഡലക്കാരനല്ല? അല്ല. ഇത് മാവേലിക്കര. ഇടുക്കി മണ്ഡലമായിട്ട് വരും. ഇടുക്കി മണ്ഡലം. യെസ്. കേരളത്തിന്റെ പൊതുവെ സാഹചര്യം എന്താ? ഒരു പൊതുവെ സാഹചര്യം ഈ പ്രാവശ്യം ഒന്ന് ആവർത്തിക്കുവോ? ഇല്ല. അതില്ല. ഇല്ല. കുറച്ചുകൂടി നല്ല മത്സരമാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. ഒരു 15-5 പ്രതീക്ഷിക്കാം. ഈ മൺട്രോതുരുത്തി വന്ന പ്രശ്നം എന്താ വെച്ചാൽ, ടൂറിസം പ്ലേസ് ആയതുകൊണ്ട് സാധാരണ ഈ ലൊക്കാലിറ്റിയിലെ ആൾക്കാരെ കിട്ടാൻ കുറവാ. കാരണം എല്ലാം ടൂറിസ്റ്റായി വന്ന ആൾക്കാരാണ് അധികം. അപ്പൊ നമുക്ക് ഇനി കൂടുതൽ പേരെ നോക്കാം. കമോൺ. ഒരു നാട്ടുകാരെ കിട്ടിയിട്ടുണ്ട് ചേട്ടായി. എന്താ അവസ്ഥ ഇലക്ഷനൊക്കെ? ഇലക്ഷൻ ഇലക്ഷന്റെ ചൂടാണ്. ഇലക്ഷൻ തകർക്കുവാണ്. സ്ഥാനാർത്ഥികളൊക്കെ വന്നിട്ട് പോയി. വന്നിട്ട് പോയി. ആര് ജയിക്കും? ജയിക്കാൻ 50-50 ചാൻസ് ആണ്. ആണോ? മത്സരം കൊടിക്കുന്നിലും ബി ജെ പി ചാൻസ്. അതെ, സ്ഥാനാർത്ഥി ആരാന്നു പോലും നമുക്കറിയാൻ. ചൂടങ്ങനെ? ചൂട് സൂപ്പർ, ഭയങ്കര ചൂടാണ്. 38 ഡിഗ്രി. നല്ല കാറ്റ്. ഇപ്പോഴാണ് ആ അന്തരീക്ഷം ഒന്നും ശരിയായത്. ഇതുവരെ മഴ പെയ്യാതാണ് ഇപ്പോൾ ഒരു ചാറി മാറി ഇപ്പം അന്തരീക്ഷം മേഘാവൃതമായി കിടക്കുന്നു. ഇലക്ഷൻ ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇല്ല, ഇലക്ഷന്റെ പാർക്കുകള് നല്ല രീതിയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. കൊടിക്കുന്നില് ജയിക്കും, ഒരു അംശമില്ല. വേണ്ടേ, യുവാക്കളുടെ കണക്ക് ചെറു ചുറുപ്പോട് ഓടി നടക്കുന്ന വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. ചെറു ചുറുക്കോടാണ് ഓടി നടക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ്. പിന്നെന്ത്, നമ്മളിവിടെ കോൺഗ്രസിന്റെ സംഘടനക്കാര യൂണിയൻ പ്രതിനിധികളാണ് ഇവിടുത്തെ. ഇപ്പൊ ഒരു 80,000 വരെ ഭൂരിപക്ഷം കിട്ടും. പിന്നെന്ത്, ഉറപ്പാണ്? തീർച്ചയായും. ചേട്ടനെന്തോ വികാരം കൊണ്ടുവരും. ഇപ്പം നിലവിലും ആ അത് ജനങ്ങളായി ഇപ്പം കാണിച്ചു കൊടുക്കണം, അതാണ് വേണ്ടത്. വിട്ടേക്കട്ടെ, കാണാം. ചേട്ടന്മാരെ
നമ്മുടെ തെക്കിഴക്ക് ശെന്തുരുണി കാട് മുതൽ ഈ നമ്മുടെ വടക്ക് വേമ്പനാട്ട് കാൽ വരെ നീണ്ടു കിടക്കുന്ന മണ്ഡലമാണ് നമ്മുടെ മാവേലിക്കര. അപ്പം ഈ മൺട്രോ തുരുത്തിൽ വന്നപ്പം അറിയാലോ പൊതുവേ ടൂറിസം പ്ലേസാണ്, അപ്പോൾ കുറേ പേര് പുറത്തു നിന്ന് ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് മണ്ഡലത്തിലെ പൾസ് ശരിക്കും അറിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മാവേലിക്കരൻ്റെ അടുത്ത പൾസുമായി മറ്റൊരു സ്ഥലത്ത് നിന്ന് വീണ്ടും കാണാം. എന്തുവരേക്കും ബൈ ബൈ.